നിരാശ ഞങ്ങൾക്ക് ശേഷമില്ല. മുതലാളിത്തം തകരം ചർച്ച. കാലം സാക്ഷി ദൈവം സാക്ഷി. കാലം സാക്ഷി ദൈവം സാക്ഷി. കാലം സാക്ഷി ദൈവം സാക്ഷി. കാലം സാക്ഷി ദൈവം സാക്ഷി. മർദ്ദക ദൂഷക മേലാളന്മാർ. മർദ്ദക ദൂഷക മേലാളന്മാർ. മർദ്ദക ദൂഷക മേലാളന്മാർ. മർദ്ദക ദൂഷക മേലാളന്മാർ. ദുരിതക്കടലിൽ മുങ്ങിച്ചാകും. ദുരിതക്കടലിൽ മുങ്ങിച്ചാകും. ദുരിതക്കടലിൽ മുങ്ങിച്ചാകും. ദുരിതക്കടലിൽ മുങ്ങിച്ചാകും. നീതിക്കായി കൊല്ലുമ്പോൾ. നീതിക്കായി കൊല്ലുമ്പോൾ. يا أيها الذين آمنوا كونوا قوامين لله شهداء بالقسط ولا يجرمنكم شنآن قوم على ألا تعدلوا اعدلوا هو أقرب للتقوى واتقوا الله إن الله خبير بما تعملون. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ നീതിക്ക് സാക്ഷികളായിക്കൊണ്ട് അല്ലാഹുവിന് വേണ്ടി നിലകൊള്ളുന്നവരായി തീരുവിൻ. ഒരു സമൂഹത്തോടുള്ള നിങ്ങളുടെ വെറുപ്പ് അവരോട് അനീതി കാണിക്കുന്നതിന് ഇടവരുത്തിക്കൂടാ. നിങ്ങൾ നീതി കാണിക്കുവിൻ, അതത്രേ ദൈവഭക്തിയോട് ഏറ്റവും അടുത്തത്. നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക, തീർച്ചയായും അല്ലാഹു നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നവനാകുന്നു. കഴിഞ്ഞ ഡിസംബർ 15-ാം തീയതിയാണ് കോട്ടയത്ത് പ്രഖ്യാപനം നടത്തിയത്. വിവിധ തരത്തിലുള്ള പ്രവർത്തന പ്രചാരണ പരിപാടികൾ കൊണ്ട് കോട്ടയം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ സമ്മേളനത്തിന്റെ സന്ദേശമായ നീതിക്ക് നിലനിൽപ്പിന് യുവജന സമരസാക്ഷ്യം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പല രീതിയിലുള്ള പല പരിപാടികളും നടപ്പിലാക്കുകയുണ്ടായി. ഈ സംഘടനയുടെ വിവിധ തരത്തിലുള്ള പ്രവർത്തന പരിപാടികളോട് സഹകരിക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടാനുള്ളത്. ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഇവിടെ അധ്യക്ഷത വഹിക്കുന്നത് സോളിഡാരിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് സാഹിബാണ്. അദ്ദേഹത്തെ സോളിഡാരിറ്റി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടി, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ജമാഅത്ത് ഇസ്ലാമി അമീർ ടി ആരിഫ് അലി സാഹിബാണ്. അമീറിനെയും വളരെ ആദരവോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സന്ദീപ് പാണ്ഡെ ആണ്. അദ്ദേഹം 2002 മാക്സാസി അവാർഡ് ജേതാവാണ്. ആദിവാസികൾക്കിടയിൽ മറ്റും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാന്യദേഹമാണ്. ഇന്ത്യയിലെ അറിയപ്പെടുന്ന ആക്ടിവിസ്റ്റുമാണ്. അദ്ദേഹത്തെ സോളിഡാരിറ്റി കോട്ടയം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.